Welcome back to Woodpecker's another video. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചെരുപ്പിന്റെ സ്റ്റാൻഡ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓൺലൈനിൽ ചെരുപ്പിന്റെ സ്റ്റാൻഡ് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ അതിന്റെ ഫോട്ടോസ് ഒക്കെ തംബ്നെയിൽസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൽ തോന്നും ഒരുപാട് ചെരുപ്പൊക്കെ വെക്കാൻ പറ്റുമെന്ന്. പക്ഷേ അത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് ചെരുപ്പൊന്നും അതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യം മാക്സിമം നല്ല രീതിയിൽ ചെരുപ്പ് വെക്കാൻ പറ്റും. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഞാൻ ഉണ്ടാക്കുന്ന സാധനത്തിൽ നീളം കൂട്ടിയാൽ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാം. ഹെൽമെറ്റ് വെക്കാം, ചെരുപ്പ് വെക്കാം. ഇനി എന്തെങ്കിലും നിങ്ങളുടെ അത്യാവശ്യ സാധനങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉറപ്പായിട്ട് അതിൽ വെക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ലൈഫ് ഉള്ള സാധനമാണ്. ഇത് പ്ലൈവുഡ് വെച്ചിട്ടും ഇരുമ്പിൻ്റെ ക്ലാമ്പ് വെച്ചിട്ടും ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ പ്രൈമർ അടിച്ചെടുത്തിട്ടുള്ള ഒരു പ്ലൈവുഡിൻ്റെ പീസാണ്. 6 mm ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. നമുക്കിത് മതിയാവും, ഒരുപാട് വെയിറ്റ് കയറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ക്ലാമ്പ് ഇതും ഞാൻ പുറത്തുനിന്ന് മേടിച്ച, ഇത് വലിയ കോസ്റ്റൊന്നുമില്ല, 50 ഉള്ളൂ ഒരെണ്ണത്തിന്. ഇതും പ്രൈമർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അളവെടുത്ത് ഇതിനെ ഇതിൽ ഫിക്സ് ചെയ്യാൻ കണക്കിന് ഇതിൻ്റെ അളവെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്രാഫ്റ്റിൻ്റെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ